നാടൻ വിനോദ കലകൾ. നമ്മുടെ നാട്ടിൽ പ്രചാരത്തിലുള്ളതും ഇന്നും നിലനിൽക്കുന്നതുമായ ചുരുക്കം ചില കലകളെ നമുക്കിന്ന് പരിചയപ്പെടാം. നമ്മുടെ നാട്ടിൻ പുറങ്ങളിൽ പ്രാചീന കാലം മുതൽ പ്രചാരത്തിലുള്ള ചില കലകളാണിവ. കളരിപ്പയറ്റ് ഒരു ആയോധന കലയാണിത്. കേരളത്തിൽ കായിക വിദ്യാഭ്യാസവും സമരമുറകളും പരിശീലിപ്പിച്ചു വരുന്ന സ്ഥാപനങ്ങളാണ് കളരികൾ. പ്രാദേശികമായ രീതി ഭേദമുണ്ടെങ്കിലും കേരളത്തിലെങ്ങും പരിശീലിപ്പിച്ചു വരുന്ന കായിക വിദ്യയാണ് കളരിപ്പയറ്റ്. ആരോഗ്യം, ആയാസം, ആത്മരക്ഷ എന്നീ മൂന്ന് ലക്ഷ്യങ്ങൾ മുൻനിർത്തി ആസൂത്രണം ചെയ്ത അഭ്യാസക്രമങ്ങളാണ് ഈ കലയിലെ മുറകൾ. കിളിത്തട്ട് കളി. ഗ്രാമീണരുടെ കായിക വിനോദമായ ഈ കളി ഓണക്കാലത്തും മറ്റ് വിശേഷ അവസരങ്ങളിലും കൂടുതലായി നടത്തിവരും. ഓണത്തല്ല്. ഓണക്കാലത്ത് ചെറുപ്പക്കാരുടെ ഒരു വിനോദമാണിത്. ഓണപ്പട, കയ്യാങ്കളി എന്നീ പേരുകളിലും ഇത് അറിയപ്പെടുന്നു. ചിങ്ങമാസത്തിലെ തിരുവോണ നാളിലാണ് ഈ കല നാട്ടിൻ പുറങ്ങളിൽ അരങ്ങേറുന്നത്. പടയണി. മധ്യ തിരുവിതാംകൂറിൽ ഹിന്ദുക്കളുടെ ഇടയിൽ പ്രചാരത്തിലുള്ള ഈ കല അനുഷ്ഠാനപരമായി ഒരു കായിക വിനോദമാണ്. കാളിയുടെ ധാരികാവധത്തെ തുടർന്നുള്ള വിജയാഘോഷമാണ് ഈ കളിയുടെ ആധാരം. ഏത് പ്രായത്തിലുള്ളവർക്കും പങ്കെടുക്കാവുന്ന ഈ കല അവതരിപ്പിക്കുവാൻ ചുരുങ്ങിയത് 12 പേരെങ്കിലും വേണം. സമയപരിധിയോ പ്രത്യേകമായ അരങ്ങോ ഈ കലാരൂപത്തിനില്ല. കോലടി. ഗാനാത്മകവും താള അനുസൃതവുമായ ഈ കളിയിൽ 6 മുതൽ 12 വരെ കളിക്കാർ പങ്കെടുക്കുന്നു. കളിക്കാരുടെ വേഷവിധാനത്തിന് ഐക്യരൂപ്യമുണ്ടായിരിക്കണം. വട്ടത്തിൽ കളിക്കുന്ന ഒരു കളിക്കാരുടെ കയ്യിൽ ഏകദേശം 38 സെൻറ്റിമീറ്റർ നീളവും 13 മില്ലിമീറ്റർ വ്യാസവുമുള്ള 2 കോലുകൾ ഉണ്ടായിരിക്കും. ഒരുമിച്ച് പാടിക്കൊണ്ട് താളത്തിനൊത്ത് ചുവടുകൾ വെച്ച് തൊട്ടടുത്ത് നിൽക്കുന്ന കളിക്കാരൻ്റെ കോലിൽ സ്വന്തം കോൽ കൊണ്ടടിക്കുക. സ്വന്തം സ്ഥാനത്തേക്ക് മടങ്ങി ചുറ്റിക്കറങ്ങുക. കുനിഞ്ഞും മുകളിലേക്കാഞ്ഞും അടുത്ത് നിൽക്കുന്ന കളിക്കാരൻ്റെ കോലിൽ അടിക്കുക. എതിർവശത്തെ കളിക്കാരൻ്റെ കോലിൽ അടിക്കുക തുടങ്ങിയ രീതികളാണ് കോലടിക്കളിയിൽ പൊതുവെ കണ്ടുവരുന്നത്. തലപ്പന്തുകളി. ഓണക്കാലത്തെ മറ്റൊരു വിനോദമാണിത്. കുട്ടികളും യുവാക്കളും ഇതിൽ പങ്കെടുക്കുന്നു. മൈതാനത്തും വീട്ടുമുറ്റത്തുമെല്ലാം കളിക്കാവുന്ന ഈ വിനോദത്തിൽ 2 അതിലധികമോ ആളുകൾക്ക് പങ്കെടുക്കാവുന്നതാണ്. ക്രിക്കറ്റ് കളി പോലെ ആകെയുള്ളവർ 2 സംഘങ്ങളായി പിരിഞ്ഞ് ഒരു കൂട്ടർ കളിക്കുകയും മറ്റേ കൂട്ടർ കാക്കുകയും ചെയ്യുന്നു. ഏകദേശം 150 സെൻറ്റിമീറ്റർ നീളമുള്ള ഒരു കമ്പ് നാട്ടി ആ കമ്പിൽ നിന്നും കുറച്ച് അകലത്തിൽ നിന്നുകൊണ്ട് ഓല കൊണ്ടുണ്ടാക്കിയ പന്ത് ഒരു കൈകൊണ്ട് മുകളിലേക്കെറിഞ്ഞ് മറ്റേ കൈകൊണ്ട് പന്ത് പുറകോട്ട് തട്ടിത്തെറിപ്പിച്ച് കളി തുടങ്ങുന്നു. പൊങ്ങിവരുന്ന പന്ത് നിലം തൊടുന്നതിന് മുൻപായി കാക്കുന്നവർ കൈപിടിയിൽ ഒതുക്കിയാലും പന്ത് വീണടത്ത് നിറഞ്ഞ് നാട്ടിയിരിക്കുന്ന കോൾ തട്ടിത്തെറിപ്പിക്കാനും കഴിഞ്ഞാൽ പന്ത് തട്ടിയ ആൾ കളിക്ക് പുറത്താകും. വള്ളം കളി. കേരളീയരുടെ ലോകപ്രശസ്തമായ ഒരു വിനോദമാണ് വള്ളം കളി. ഒരാൾക്ക് കയറാൻ മാത്രം വലിപ്പമുള്ള കൊതുമ്പ് വള്ളം മുതൽ 160 ആളുകൾ വരെ കയറാവുന്ന ചുണ്ടൻ വള്ളങ്ങൾ വരെ ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നു. വള്ളംകളി മത്സരത്തിന് ഒരു ഔദ്യോഗിക ഛായ കൈവന്നത് 1952 ആരംഭിച്ച നെഹ്റു ട്രോഫി വള്ളംകളിയോടെ ആലപ്പുഴ പുന്നമടക്കായൽ വച്ചാണ് ഈ മത്സരം നടക്കുന്നത്. വള്ളവുമായി ബന്ധപ്പെട്ട് വഞ്ചിപ്പാട്ട് എന്ന ഒരു സാഹിത്യ ശാഖയും ഉണ്ടായിട്ടുണ്ട്. വേലകളി. മധ്യ തിരുവിതാംകൂറിലെ ക്ഷേത്രങ്ങളിൽ നടന്നു വരുന്ന ഒരാരാധനയോധന കലയാണിത്. ഇതിൽ  50-ൽ പരം ആളുകൾ പങ്കെടുക്കുന്നു. ഇവർ വിവിധ തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവരാണെങ്കിലും
നിർദ്ദിഷ്ടമായ പരിശീലനം നേടിയവനായിരിക്കും. പഴയകാലത്തെ ഭടന്മാരുടേത് പോലുള്ള വേഷമാണ് ഇവർ ധരിക്കുന്നത്. ദേഹം മുഴുവൻ ചന്ദനം പൂശിയിരിക്കും. ഇടതു കൈയിൽ ചായം പൂശിയ പരിചയും വലത് കൈയിൽ ചൂരൽ കൊണ്ടുള്ള ചുരുകക്കോലുമായി നിൽക്കുന്ന നർത്തകരുടെ നിരയിൽ നിന്നും ഒന്നോ രണ്ടോ പേർ മുന്നോട്ട് കയറി അടവുകൾ കാട്ടുന്നു. വൈവിധ്യമുള്ള ചുവടുകളും അടവുകളും ഇതിൻ്റെ സവിശേഷതയാണ്. അമ്പലപ്പുഴയിലാണ് ഈ കലാരൂപം ആദ്യമായി ഉടലെടുത്തത്. കല്ലുകളി, കബഡി, കുറ്റിയും കോലും, ഗോലികളി തുടങ്ങിയ ഒട്ടേറെ വിനോദ കലകൾ നമ്മുടെ നാട്ടിൽ പ്രചാരത്തിലുണ്ട്. ഓണം എന്നും മലയാളികൾക്ക് ഗൃഹാതുരതയുടെയും കൂട്ടായ്മയുടെയും ഓർമ്മകളുടെയും ആഘോഷം തന്നെയാണ്. പൂക്കളവും ഓണക്കോടിയും രുചിക്കൂട്ടും നിറയുന്ന സദ്യയും ഓണക്കളികളും ഊഞ്ഞാലാട്ടവും ആർപ്പുവീളുകളും ഒക്കെയായി ഓണം ഒരു ഉത്സവം തന്നെയായി കൊണ്ടാടുന്നവരാണ് മലയാളികൾ. ഒരു കാലത്ത് വിവിധ തരത്തിലുള്ള കളികൾ ഓണനാളുകളിൽ അരങ്ങേറുമായിരുന്നു. ഇന്നത് വടംവലി, കസേരകളി തുടങ്ങിയ ചുരുക്കം ചില കളികളിലേക്ക് അവ ഒതുങ്ങിപ്പോയിരിക്കുന്നു. പ്രദേശ വ്യത്യാസങ്ങളനുസരിച്ച് കളികൾക്ക് ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും എല്ലാ കളികളിലും സമാന രീതിയിൽ ഉള്ളവ തന്നെയാണ്. ഓണക്കാലത്ത് കുട്ടികളിലും യുവാക്കൾക്കിടയിലും ആവേശം പകരുന്ന ഇത്തരം കളികൾ ഇന്ന് അന്യം നിന്ന് പോയിരിക്കുന്നു. കോവിഡ് പ്രതിസന്ധിക്കിടയിലും ഓണത്തെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പിലാണ് മലയാളികൾ. ജാതി മതഭേദമന്യേ മലയാളികൾ ആഘോഷിക്കുന്ന ഉത്സവമാണ് ഓണം. ഏവർക്കും ഓണത്തിൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.